ഹായ്, വെൽക്കം ടു നമ്മുടെ ചാനൽ. ഗുഡ് മോർണിംഗ്. എന്താ വിശേഷം? സുഖാണോ? ഇന്നലെ കുണുക്ക് എങ്ങോട്ടാ പോയി? നെസ്റ്റോലിക്ക് പോയി അല്ലേ? നമ്മള് ഇന്നലെ കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു അല്ലേ? കുറേ സാധനം നിൽക്കുമ്പോൾ ആരും തെറ്റിദ്ധരിക്കണ്ട, ഞങ്ങൾ ഓഫർ തപ്പിപ്പോയതാട്ടാ. വേറെ അന്നേരം വീട്ടിലേക്കുള്ള പല ചെറുക്ക് സാധനങ്ങളെന്ന് പറയാൻ പറ്റില്ല, നമുക്ക് ഡെയിലി യൂസിനുള്ള കുറച്ച് സാധനങ്ങളും ഓഫറും കാര്യങ്ങളും. ഇന്നലെ ഞങ്ങൾക്ക് തൃശ്ശൂർ പോകേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു, അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഒരു പോലെ. ഇന്ന് നമ്മൾ എങ്ങോട്ടാ പോണു? ഉണ്ട്. ആ, മോ അറിഞ്ഞില്ല അല്ലേ, ഇന്ന് നമ്മൾ തൃശ്ശൂർ പോകുന്നുണ്ട്. ഇന്ന് തൃശ്ശൂർ കുറേ ക്രിസ്മസ് പാപ്പകളും ഉണ്ടാവും, അവരെ കാണാൻ. ആ, അച്ചോട് വെച്ചിക്ക്. അച്ഛനെ വിളിക്കണ കുട്ടി. കുട്ടി ചോദിക്കണ അപ്പേ. വോ, ഷെബിയുടെ താക്കൂർ എന്തി? ഷെബിയുടെ വണ്ടിയുടെ നമ്മുടെ സാധനമുള്ള. അപ്പോൾ നമ്മൾ നല്ല മേടിച്ച സാധനങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഷെബിലി താക്കോല് ഇവിടെ കാണില്ല. ഉച്ചക്ക് ഷെബിലി ഉച്ചക്ക് തട്ടേക്ക്. തൃശ്ശൂർ പോണ്ടേ? അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് വന്നിട്ട് സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഇന്നലെ ഞങ്ങൾ രാത്രി വരുമ്പോൾ 11:30 അപ്പോൾ ലോക്കലാണോ? അപ്പോൾ 11:30 അപ്പോൾ പിന്നെ ഞങ്ങൾ ഒന്നും എടുത്തേക്കാൻ നിന്നില്ല, വേറെ ഒന്നും അല്ലാട്ട് ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വന്ന് ഫ്രിഡ്ജിൽ നിന്ന് ഭക്ഷണമൊക്കെ എടുത്ത് ചൂടാക്കി കഴിച്ച് കിടക്കുമ്പോൾ 1 ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. പിന്നെ എനിക്ക് വൈകിയായിരുന്നു, ഡേറ്റും കാര്യങ്ങളൊക്കെ തീരെ വൈകി. അപ്പോൾ വയറഴിച്ചിട്ടപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് നാളെ എടുത്തേക്ക്. ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ട്, ഞാൻ പറഞ്ഞു പാത്രങ്ങളൊക്കെ നാളെ പറഞ്ഞു. മോർണിംഗ് വൈകിയായിരുന്നു എന്നല്ലേ. താക്കൂർ എടുത്ത് ഇടുക്ക് പറഞ്ഞാ അമ്മ തെറ്റുകളുണ്ടോ? സാധനങ്ങൾ മേടിച്ചത് നമ്മള് പലചരക്ക് കടല പോയ അങ്ങനത്തെ ഒന്നും മേടിച്ചില്ല, പച്ചക്കറി ഒന്നും മേടിച്ചില്ല. നമുക്ക് ഓഫർ എന്ന് തോന്നിയ സാധനം കേട്ടോ. അതിൽ ഓഫർ ഇല്ലാത്ത സാധനമൊക്കെ ഇത് ഈ പുട്ടുപൊടി കാരണമൊന്നും വല്ലാണ്ട് ഓഫർ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മൾ പ്രാവശ്യം പോയിട്ട് അവിടെ 1 കിലോ തന്നെ മേടിച്ചു കൊടുത്തപ്പം ഞാൻ ജിമ്മിയാണ് യൂസ് ചെയ്തിരുന്നത്. അത് ഇന്ന് പിന്നെ കുറേ വർഷങ്ങളായിട്ട് ഞാൻ ജിമ്മി യൂസ് ചെയ്തിരുന്നതാണ് പുട്ടുപൊടി. പിന്നെ ഈ പ്രാവശ്യം പോയപ്പോൾ ആ ജിമ്മിക്കൊക്കെ ഓഫറുണ്ട്. പിന്നെ ഒരു പ്രാവശ്യം വരെ 1 കിലോ തന്നെ മേടിച്ചപ്പോൾ ഈ പുട്ടുപൊടി ടേസ്റ്റ് ഉണ്ട്, വീട്ടമ്മ എന്ന് പറഞ്ഞിട്ട് നല്ല പുട്ടുപൊടിയായിരുന്നു. അല്ലാതും ആദ്യം കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നേക്ക് പിന്നെ എന്താ അവസ്ഥ എന്ന് അറിയില്ല. ഞാൻ 1 പ്രാവശ്യം കൂടി മേടിച്ച് നോക്കിയിട്ടുണ്ട്. പ്രാവശ്യം കുറച്ച് 5 കിലോ തന്നെ മേടിച്ചിരിക്കണം കേട്ടോ. പിന്നെ ഇതൊക്കെ ഓഫറുള്ള കേട്ടോ, ഇങ്ങനെ ഇതൊക്കെയാണ് നമുക്ക് കൂടുതൽ ആവശ്യപ്പെട്ടത്. ആ പിന്നെ കാർത്തൂൻ്റെ പാമ്പേസ് ഇതൊക്കെയാണ് നമുക്ക് ആവശ്യമുള്ള കുറേ സാധനങ്ങൾ. അപ്പോൾ നമുക്ക് തന്നെ ഓരോന്ന് ഇറക്കിയല്ലോ കൊടുക്കാം. ഇതൊക്കെ നല്ല ഓഫറാട്ടോ, പാത്രം കാരണം ലിക്വിഡൊക്കെ കുഴപ്പമില്ല. 250 100 എത്ര ഉണ്ടായിട്ടുള്ളു. അപ്പം ഓരോന്ന് ഇറക്കാട്ടാ. അപ്പോൾ ഞാൻ മേടിച്ചു കൊടുത്ത സാധനങ്ങളൊക്കെ ഏകദേശം ഇറക്കിയിട്ടുണ്ട്. ഞാനത് കാണിച്ചാലും കാരണം വേറെ ഒന്നുമില്ല.
ഇത് കാണുമ്പോൾ ഭയങ്കര ഇതായിട്ട് തോന്നും, പക്ഷേ ഇതിൽ അനാവശ്യമായിട്ട് ഒന്നുമില്ല എന്നത്. ഇത് കാർത്തുണ്ട് ഐറ്റംസ് ആണ് കേട്ടോ, കാർത്തുണ്ട് ഡ്രസ്സ് കഴിയുന്നത്, ക്രീം, സോപ്പ്, അലക്ട്രീഷൻ, പിന്നെ മാം ഇപ്പോൾ കൊണ്ട് ഇതാവുക, പിന്നെ ഇസ്തിരി പെട്ടിയിട്ടാണ്, അതായത് പൊന്നിന് വർക്കിനോണ്ടുള്ള സാരി അയണിങ്ങിന് വർക്കിനോണ്ടുള്ള ഇസ്തിരി പെട്ടിയിട്ടാണ്. പിന്നെ ഇതാണ് അനാവശ്യമായിട്ട് മേടിച്ചെന്ന് എനിക്ക് തോന്നിയ സാധനം. ഞാൻ ഇത്ര വേലയിട്ടൊന്നും മേടിക്കാറില്ല, കുണുക്കനെ മിഠായി തിന്നണം. പിന്നെ ഞങ്ങളൊക്കെ പിന്നെ അതിനായിട്ട് ഗൾസ് തുറന്നിട്ട് കഴിച്ചിട്ടുണ്ട്, കുണുക്കനൊന്നും അത് കഴിച്ചിട്ടില്ല. പിന്നെ ഞാൻ അതാ പിന്നെ ഞാനൊന്നും പറയേണ്ടത്, ഞാൻ നാളോട് പറഞ്ഞല്ലോ അവർക്കൊന്നും ആ ഭാഗ്യം ഉണ്ടായില്ല അച്ഛൻ കൊടുത്തു. നമ്മൾ പിന്നെ അതിനായിട്ട് കൊടുത്തിട്ടെങ്കിൽ കഴിച്ചു, നാട്ടിൽ നിന്ന് മേടിച്ച കഴിക്കുന്നത്. അപ്പൊ പിന്നെ അത് നമ്മൾ കണ്ണടച്ച് മേടിച്ചതല്ല, നമുക്ക് തോന്നണ അനാവശ്യമായിട്ട്. ഇത് ഞങ്ങൾക്ക് 8000 രൂപയുടെ ബില്ലാണ് വന്നിക്കുന്നത് കേട്ടോ. അതില് ഒരു 3000-4000 രൂപ എടുത്തോളം നമ്മളെ നമ്മുടെ വേറെ വീട്ടു സാധനങ്ങളല്ല കേട്ടോ പെട്ടത്. അതായത് ഈ ഒരു മിഠായിക്ക് 200+ വന്നിട്ടുണ്ട്, പിന്നെ ഈ ബെഡ്ഷീറ്റിന് ഒരു 800 വന്നിട്ടുണ്ട്. അത് കിങ് സൈസ്. ഞങ്ങളുടെ കിടക്ക മേടിച്ചതിന് ശേഷം നിങ്ങൾ ബെഡ്ഷീറ്റിലൊക്കെ ഫാമിലി കോട്ടിലല്ലോ, കിങ് സൈസ് ഇല്ലാത്ത ഞങ്ങൾക്ക് വിരിക്കുമ്പോൾ പകുതിക്ക് കിട്ടുള്ളൂ. അപ്പൊ ഇത് ഓഫർ 1000+ ഓഫറിൽ മേടിച്ചോ. ആ കുണുക്കേൻ്റെ ഒരു മിഠായി മേടിച്ചു, എന്തായാലും ആവട്ടെ. അത് കച്ചിങ് ഗൾഫിലില്ലാത്ത സമയത്ത് അവർ ജനിച്ചില്ലല്ലോ. ആ പിന്നെ ഞങ്ങൾക്ക് ഇത് 300 രൂപ കേട്ടോ ഒരു ടിന്നിന് വരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇത് 1.5 ടിന്നൊക്കെ വേണ്ടി വരും, ഒരു മാസം ബെഡ്ഷീറ്റും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞത്. പിന്നെ ഇതൊരു 190 രൂപ വരണം, പക്ഷെ വലിയ ബോട്ടിൽ. പിന്നെ 99 രൂപയ്ക്ക് രണ്ടെണ്ണം കേട്ടോ, ഹാർപിക്കിൻ്റെ അല്ല വേറെ കമ്പനിയുടെയാണ്. പിന്നെ ഇതോടെ ഇതൊക്കെ ഭയങ്കര ഓഫറാണ് കേട്ടോ, ഇതൊക്കെ ഭയങ്കര ഓഫറിലാണ് കിട്ടുന്നത്. പഞ്ചസാര, പിന്നെ വെളിച്ചെണ്ണയിലൊക്കെ കരിക്കുന്നായിട്ടുള്ള വെളിച്ചെണ്ണ കേട്ടോ, അതിനൊക്കെ കരിക്കുന്ന വെളിച്ചെണ്ണ ഏകദേശം നമുക്ക് 40-50 രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട് അല്ലേ. 245-100+ ആണ് വരുന്നത് റേറ്റ്. അപ്പോൾ അങ്ങനെ അപ്പം നമ്മൾ ഓഫറിൻ്റെ കാര്യങ്ങളൊക്കെ പിന്നെ വിചാരിച്ചു പലചരക്ക് സാധനം. ഏകദേശം എവിടെയും നമ്മൾ മേടിക്കുന്ന സൂപ്പർ മാർക്കറ്റിൻ്റെ കുറേ റേറ്റുകളൊക്കെ ആണ്, പക്ഷേ ക്വാളിറ്റി ഒന്നും കൂടി നല്ലതായിരിക്കും. എന്നാ സ്റ്റോറിലൊക്കെ ആകുമ്പോൾ പരിപ്പും കാര്യങ്ങളൊക്കെ നല്ലതാവും, നല്ലതായിരിക്കും. അപ്പം പിന്നെ ഞങ്ങൾ ഒരുപാടൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങൾ സെക്കൻഡ് ക്വാളിറ്റി മതി എന്ന് പറഞ്ഞു കേട്ടോ. ഫസ്റ്റ് ക്വാളിറ്റി ആണ് വേണ്ട, സെക്കൻഡ് ക്വാളിറ്റി. നമ്മൾ എന്തായാലും ഇടയ്ക്ക് ഏകദേശം തൃശ്ശൂർ പോയി വരുന്ന ആൾക്കാരാണ് എപ്പോഴെങ്കിലും ഒക്കെ. പിന്നെ നമുക്ക് വണ്ടി സാധനം മേടിച്ചിട്ട് വരിക എന്നുള്ളതല്ലോ. അപ്പോൾ ഞങ്ങളങ്ങനെ മേടിച്ചിട്ടു വെളിച്ചെണ്ണ കാര്യങ്ങൾ, അതൊക്കെ 5 4 പഞ്ചസാര, ഇതൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് ആവശ്യം. പിന്നെ മുളക് പൊടി ഒക്കെ മേടിച്ച് പൊടിക്കാട്ടോ. പിന്നെ കടലും മുതല മേടിച്ചിട്ടു, കടലും പയറക്കൂടെ കുറച്ച് ഓൾറെഡി ഉള്ളതുകൊണ്ട് ഞാൻ അതൊന്നും മേടിച്ചു. എന്നാലും നമുക്കതൊക്കെ മേടിക്കാൻ ഒരു മാസത്തേക്ക് 1000 രൂപയുടെ ഉള്ളിലൊക്കെ എല്ലാം സെറ്റ് ആവട്ടെ. എന്താ വെച്ചാൽ നമുക്ക് അനാവശ്യമായിട്ട് കുറച്ച് ചിലവുകൾ വന്നത് ഞാൻ ബെഡ്ഷീറ്റ് ഈ വിട്ടായി. പിന്നെ ഒരു ഫംഗ്ഷൻ വരുന്നുണ്ട്, അപ്പോൾ ഒരു പ്രസൻറ്റേഷന് ഞാൻ സാധനം മേടിച്ചിട്ടുണ്ട്, അപ്പോൾ ചട്ടപ്പെട്ടി കഴിക്കുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് എല്ലാം ആ പരിസരത്തിൽ കൂട്ടാൻ പറ്റില്ല നമുക്കത് അങ്ങനെ. അപ്പൊ അങ്ങനെ പ്രസന്റേഷൻ കൊടുക്കാൻ വേണ്ടി ചേച്ചി രണ്ട് സാധനം. അപ്പൊ അതൊക്കെ നമുക്ക് പിന്നെ 15 രൂപ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അത് തന്നെ നമുക്ക് ഇതാ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഒരാഴ്ചക്ക് ഒരു 3.5-4 കിലോ ചരിയ വരിക. അപ്പൊ ഞങ്ങൾ 15 രൂപ മേടിച്ചിട്ടുണ്ട്. ഞാൻ അത്രയ്ക്കൊന്നും മേടിക്കാറില്ല, ഞാൻ ആവശ്യത്തിന് 5 ശീലം പോയിട്ട് മേടിക്കാറുള്ള. വേറെ ഒന്നല്ല ആരൊക്കെ ഞാൻ ഒറ്റ അടിക്കുന്നു, പക്ഷേ രണ്ടു പ്രാവശ്യം എനിക്ക് കിട്ടിയ അരി പൊട്ടേൻ്റെ ശേഷം എനിക്ക് പേടിയാ കുറേ മേടിക്കാൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അതെല്ലാം തിന്നുന്നുണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ കുറേ ആളായിട്ട് 5 ശീലം മേടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് കുഴപ്പം തോന്നിയില്ല കേട്ടോ. ഇനി പച്ചരിയൊക്കെ നല്ല ഫസ്റ്റ് ക്വാളിറ്റി പച്ചരി കേട്ടോ. അപ്പോൾ അങ്ങനെ എന്നാലും നമുക്ക് ഏകദേശം ഒരു മാസത്തേക്കുള്ള അല്ലറ ചില്ലറ സാധനങ്ങളുണ്ട്. പിന്നെ നമുക്ക് തട്ടിപ്പുണ്ട്, അതായത് കടുക് ഉണ്ട്, ജീരകം ഉലുവൊക്കെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ മേടിക്കാം. ജീരകം ഉണ്ട്, ഉലുവ ഉണ്ട്, ഈ ഐറ്റംസ് മുതല മാത്രം അച്ഛൻ്റെ. വേറെ ബാക്കിയൊക്കെ ഏകദേശം നമുക്ക് തട്ടിമുട്ടി പോവാന്നുള്ളത് വിചാരിക്കും. ഏകദേശം എല്ലാം കടലൊക്കെ ഉണ്ട്, വെള്ളക്കടലിരിക്കുന്നുണ്ട്, ഗ്രീൻ പീസ് ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ അതൊക്കെ അടുത്ത മാസം അവിടെ തന്നെ മേടിക്കാറോട്ടെ. എന്താ വെച്ചാൽ കാശ് വരുമ്പോൾ ഞാൻ മേടിച്ച് വയ്ക്കുക, അല്ലെങ്കിൽ നമ്മൾ 2000 രൂപ സൂപ്പർ മാർക്കറ്റിൽ മേടിച്ചു ഒന്നുമില്ല. പക്ഷെ അതിപ്പോൾ അടുത്തുണ്ടായ ദുശീല കേട്ടോ, കാറ് മേടിച്ചതിന് ശേഷം കിട്ടിയ ദുശീല. അല്ലെങ്കിൽ ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ മാസം കാശ് വന്നു കഴിഞ്ഞാൽ ഒരു മാസത്തിലെ പലിശ ഞാൻ മേടിച്ചിടും.
ഞങ്ങള് മൂന്നാല് നാലാളല്ലേ നേരിട്ട് ഞാനും പറഞ്ഞു കുഞ്ഞു ഞങ്ങളെല്ലാത്തിനും അഡ്ജസ്റ്റ് പോയെന്ന് ആൾക്കാരായിരുന്നു. ഇതൊക്കെ ഞങ്ങൾ ഒതുക്കണം. അതാണ് എടുത്തിട്ട് അസാദ് തന്നെ ഞങ്ങൾക്ക് തൃശ്ശൂർ വാങ്ങി ചോറ് വെക്കണം. ആദ്യം നമുക്ക് ഒരു ഗ്ലാസ് കട്ടൻ ചായ കേക്ക് കൂടി കഴിച്ചാലോ. നമുക്ക് സ്റ്റാർട്ടിങ്ങിന് ഈ ഒരു ഡിസംബർ മാസം നമുക്ക് അങ്ങനെ ആ കേക്ക് തീർന്നാൽ അവസാനിപ്പിക്കാം. ഒരു കേക്ക് കഴിക്കും കട്ടൻ ചായ. ലൈഫിൽ ഇതൊക്കെയല്ലേ ഉള്ളൂ സന്തോഷം. ഞാൻ എന്തൊരു ആലോചിച്ചത് അങ്ങോട്ട് പോകുമ്പോൾ അങ്ങോട്ട് പോകുമ്പോഴും ഞാൻ അങ്ങോട്ട് പോകാൻ തല്ലുണ്ടാക്കിയാലോ അത് ഉമ്മ ചിലപ്പോ അടിയാണെങ്കിൽ പൂര സ്നേഹത്തിലുള്ള ഉമ്മ. പക്ഷെ ഇന്നൊരു വിഷമുള്ള ദിവസം എന്താ ഇന്നൊരു വിഷമുണ്ട് എന്ന് പറഞ്ഞിട്ട് അതാണ് ടെൻഷൻ. കാർത്തൂൺ ഇന്ന് രണ്ട് കാര്യം സൂചിപ്പിച്ചു. അതാണ് ഡേറ്റ് മാറി അവൾക്ക് കപ്പിക്കെട്ട് വന്ന കാര്യം. അപ്പൊ അതൊരു നല്ല ടെൻഷൻ ഉണ്ട്. അതിന്റെ മോഹാണ് പാവം കുറ്റബോധം തോന്നുന്നു ചെയ്യാണ്ടിരിക്കാനിട്ട് പറ്റൂല. അപ്പൊ നമുക്ക് നോക്കിയാലോ അതൊക്കെ എടുത്ത് വെച്ച് നമുക്ക് അപ്പൊ ഞാൻ അവിടെ ഇരിക്കാം. പുറത്തു ഞാനൊക്കെ സെറ്റ് ചെയ്യാം. അങ്ങനെ തന്നെയാ ഞാൻ അവിടെ പോയി ഇരിക്കുന്നത്. ഓക്കെ അച്ഛാ അടിച്ചിട്ട് എന്ന തിരുവാതിര നോക്കിയാറിയോ? നമ്മളിങ്ങനെ നോക്കണമ്പോ എന്താ ആരാന്ന് കേട്ടു ആരാ നന്നായിട്ട് പാല് കൊണ്ടല്ലേ ചേട്ടനാ പാല് കൊടുക്കണം. പാല് കുടിക്കാനായിട്ടാ അത് ചായ വെച്ച് കൂടെ പാൽ ചായ ആർക്കും തരത്തില്ല പാല് കുടിക്കുള്ളു. അവരുടെ രാവണ്ടാ രാവിലെ തന്നെ നല്ല ശീലണ്ട് അപ്പൊ ഈ ഡിസംബർ ഏകദേശം കഴിഞ്ഞോടുകൂടി കേക്ക് തീരും. പിന്നെ അടുത്ത ഡിസംബറിലും അത് കൊടുക്ക കഴിഞ്ഞിട്ടില്ലേട്ടാ. അത് മുട്ടായി രണ്ടു മൂന്ന് ദിവസം ചോദിച്ചു ഫോമിലേക്ക് ഞാൻ വില നോക്കിട്ടാടന്നെ വെച്ചിട്ട് പോകുന്നതാട്ടോ. ഡയറിക്ക് എന്തെങ്കിലും മേടിക്കാൻ കിറ്റ്കാറ്റ് മഞ്ചാ മേടിക്കുന്നുണ്ട്. ഞങ്ങളാണല്ലോ ഇത് കഴിച്ചിട്ടുണ്ട്. അച്ഛൻ ഗൾഫിൽ കൊണ്ടുവരുന്ന സമയത്ത് അച്ഛൻ ഇഷ്ടം പോലെ കൊണ്ടിരുന്നു. ആരും കമന്റ് ഇട്ടുണ്ട് ചേച്ചി പ്ലം കേക്ക് തിന്നിട്ട് പ്ലം കേക്ക് പ്രാവശ്യം കിട്ടി. എന്താ
ഞാൻ നൽകുന്നുണ്ട് അപ്പൊ പ്ലം കേക്ക് കിട്ടിയില്ലാണ്ട് പക്ഷെ രക്ഷപ്പെട്ട ഒന്ന് പ്രാവശ്യം ക്രിസ്മസ് കഴിഞ്ഞേക്കാൻ മുന്നേ മേടിച്ച് ഇതുപോലെ മധുരമില്ലാത്ത ചായ പ്ലം കേക്ക് അത് രസമാട്ടെ എന്താ വെച്ചാൽ ചായ മധുരം പ്ലം മധുരം ഭയങ്കര ഇതായിരിക്കും ചായ മധുരം ഇല്ലാണ്ട് ഈ പ്രാവശ്യം ഈത്തപ്പഴം കൂടുതലുണ്ട് ഇതില് നമ്മള് ഇതിന് മുന്നേ മുറിച്ച കേക്കില് ഈത്തപ്പഴം ഉണ്ടായിരുന്നില്ല ഇതിന് ഈത്തപ്പഴം ഉണ്ടായിരുന്നു എനിക്ക് മറ്റേ സാധനം ഇഷ്ടം ഏതാ കപ്പ് അത് കുഴപ്പമില്ല എനിക്ക് ഈത്തപ്പഴം അതെനിക്ക് ഇഷ്ടം കറുമുറിന്ന് കടിക്കാൻ ഇത് അതല്ല ഇല്ല ഇത് കുറവാ പിന്നെ കൂടുതൽ പക്ഷേ കേക്കിന്റെ പ്ലെയിൻ ഉള്ളതുകൊണ്ട് എനിക്ക് ഇഷ്ടം കേക്കിന്റെ കേക്ക് ഇഷ്ടം എന്റെ ഉള്ളിലുള്ള നട്സും കാര്യങ്ങളും അത്ര ഇഷ്ടമല്ല ബാക്കി ചോദിച്ചില്ല പഠിച്ചിട്ടില്ല സീറ്റിന്റെ ക്യാപ്പിലിട്ട് വീടെടുക്കുണ്ടാക്കിയ എപ്പോഴായാലും ഉണ്ടായിരുന്നല്ലോ പിന്നെ നീ പേഴ്സ് കൊണ്ട് എങ്ങോട്ടും ഇറങ്ങിണ്ട കഴിക്കും ചെയ്തു നല്ല ആസ്വദിക്കും ചെയ്തു
ഇതിന്റെ റിസൾട്ട് നാളെ ഒരു ഷുഗർ ഉണ്ടോ? ഞാനില്ലേ, നമ്മളാരും ഭക്ഷണപ്പെടും. ഞാനെല്ലാരും ഭക്ഷണം ഭയങ്കരമായിട്ട് പക്ഷേ എനിക്ക് ക്ഷീണം കാണില്ല കേട്ടാ. ഞാൻ ഇനി പട്ടിണി എന്നാ പോലും ക്ഷീണം കാണില്ല. സ്റ്റീറോയിഡ് കഴിക്കുന്ന സ്റ്റീറോയിഡിലാണ് തടി തോന്നിക്കും. പക്ഷെ ഭക്ഷണം ഞാൻ എല്ലാരും ഭയങ്കര കുറവാ. എനിക്ക് വയ്യാണ്ടായിരുന്നു. എനിക്ക് വയ്യാണ്ടായിരുന്നു. അവിടുന്ന് ശേഷം ഞാൻ വീട്ടിൽ എല്ലാവരും ഭക്ഷണം ഭയങ്കര കുറവാണ്. ആ കഴിക്കണ ഒരു വീഡിയോയിൽ കാണുന്നത് നമ്മൾ ഉണ്ടാക്കി കഴിക്കണമെന്നുള്ളത്. അത് തന്നെ ഇപ്പം മിഞ്ഞാന്ന് ക്രിസ്മസിന് ഉണ്ടാക്കി ബിരിയാണി ഇന്നലെ രാത്രി കഴിച്ചു ഇനി ഫ്രിഡ്ജിലിരിക്കും കേട്ടോ. അല്ല ഒരുപാടൊന്ന് പറയാൻ പറ്റിയപ്പോൾ നമുക്കായി ബിരിയാണി കഴിച്ചിട്ട് മാത്രം ഒന്നും ഞങ്ങളിവിടെ ഏഴാറും പിന്നെ അപ്പുറത്തേക്ക് കൊടുത്തിട്ട് സാധനം ബാക്കിയ അവന് പൈസ കൊടുക്കുമ്പോ നെസ്റ്റോയില് വണ്ടി കഴുകാൻ കൊടുക്കുമ്പോ പഴുത്തുന്ന അടുത്ത് പിന്നെ എവിടെയും ഹാൻഡ് ബാഗ് ഇട്ടേക്കുണ്ടോ? അത് നോക്കിയാ കാരണം ശോഭയില് നമ്മള് ഞാനില്ല പൈസ കൊടുത്ത് 30 രൂപ. ആ അപ്പൊ പഴുത്തുണ്ടായി ടിക്കറ്റ് എടുക്കുന്നോടത്തേക്ക് പൈസ കൊണ്ട് പോയാ. അവിടെ മേശയെ മുന്നേ അച്ഛൻ നോക്കിട്ടോ വന്നിട്ടില്ലല്ലോ. അവിടെ മേശയെ അച്ഛൻ നോക്കിട്ടോ വന്ന് ചെക്കിങ്ങില് പൈസ കൊടുക്കണം. അത് നിന്റെ കാർഡല്ലേ? അച്ഛൻ കാർഡാണോ? ശേഷം ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടൊന്നുമില്ല. പണികള് വരാനില്ല. കാത്തുനിന് ശേഷം ഉത്തരവാദിത്തരൊക്കെ പോയി വന്നു. അതിന് ശേഷം ഞാൻ വന്നിട്ട് ടൗണിലേക്ക് ഒന്ന് പോവാം. അപ്പൊ സത്യം പറഞ്ഞാൽ എന്നോട് ചോദിക്കുന്നത് ഹോട്ടലിൽ ഇരുന്നിട്ട് ഫുഡ് അടിക്കുന്നതിൽ ഒരു കുറവില്ല, ഒരു താല്പര്യമുണ്ട്. ഞങ്ങൾക്ക് ആർക്കും സത്യം ഹോട്ടൽ ഫുഡിനോട് അത്ര താല്പര്യമില്ല. അതെല്ലാം ഞങ്ങൾക്ക് അറിയണ കാര്യമാണ്. പിന്നെ നമ്മൾ ഗതി കേട്ടിട്ട് ടൈം നമുക്ക് ഉണ്ടാക്കി പോകാൻ പറ്റാത്ത പിന്നെ നമ്മൾ ഹോട്ടൽ ഫുഡ് ആശ്രയിച്ചേ പറ്റും. അങ്ങനെയുള്ള സമയമാണ് നമ്മൾ കൂടുതൽ ആശ്രയിക്കാറ്. പിന്നെ കുണുക്കും കുണിക്കുക അവർക്ക് എപ്പോഴൊക്കെ ഇതായി കഴിക്കുന്നവരുടെ കുട്ടികളല്ല. അപ്പോൾ അവരുടെ ഇഷ്ടത്തിലാണ് നമ്മളിത് മേടിക്കുക. പിന്നെ മേടിച്ച ശേഷം അവിടെ നിന്ന് തൂരിക്കിട്ട് വരാൻ പറ്റാത്ത നമ്മൾ കഴിക്കാറുണ്ട്. ചിലപ്പോൾ നല്ല ഫുഡ് കിട്ടും. 100ൽ ഒരു 80% തള്ളിപ്പൊടി ഫുഡാണ് കിട്ടുന്നത്. കാശാണ് വെറുതെ കൊടുത്തിട്ട് വരാറ്. നല്ല ഫുഡാണ് കഴിക്കും. അല്ലാത്തതാണ് ഞാൻ എന്തുണ്ടെങ്കിലും ഓർഡർ വെച്ചിട്ട് വരും കേട്ടോ. അപ്പൊ അല്ലേ അവിടെ നമുക്ക് തൃശ്ശൂർ നമുക്ക് ഉച്ചയ്ക്ക് അവിടെ നിന്ന് കഴിക്കാൻ വീട്ടിൽ ഉണ്ടാക്കാൻ നിൽക്കണ്ട വയ്യാത്തോടത്ത് ഉണ്ടാക്കാൻ നിൽക്കണ്ട കേട്ടോ. നമ്മൾ ഇത്രയും രൂപ ചെലവഴിച്ചു വരുന്ന അറിയില്ല. അതെന്നറിയ ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഞങ്ങൾ ചോദിച്ചതിനേക്കാളും വരുന്നതിനേക്കാളും കുറെ കറികളൊന്നും ഇല്ല. ഉള്ളതോട് അഡ്ജസ്റ്റ് കുറച്ചുണ്ടാക്കിട്ട് നമുക്ക് പൊതിച്ചോറ് പിടിക്കാം. പിന്നെ പൊതിച്ചോറ് എപ്പോഴും കഴിക്കുന്ന എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൊതിച്ചോറ്. അപ്പൊ ഞാൻ ചോറിൻ്റെ വീഡിയോ എടുക്കാം. ഒരു മിനിറ്റ്. ചില ചോറ് നമ്മൾ എടുത്തതിന് വെള്ളം വാരില്ല. അങ്ങനെ കുറച്ച് പ്രശ്നം ഇട്ടാ. കുറച്ച് ചോറിട്ടു. പിന്നെ ഒരുപാട് കറിയൊന്നും ഇല്ല കേട്ടാ. ജസ്റ്റ് പരിപ്പ് കട്ടിയായിട്ട് കാച്ചു. പൊതിച്ചോറിലധികം ചാറ് വേണ്ടല്ലോ വെച്ചിട്ട് ഞാൻ കുറച്ച് കട്ടിയായിട്ടാണ് പരിപ്പ് തൃശ്ശൂരാണ് ചോറ് കുറവ് സാര്. ഞങ്ങൾ നല്ല തൃശ്ശൂർ നമ്മള് റൗണ്ടിൽ വണ്ടി കൊണ്ടിട്ടിട്ട് ഞാൻ എന്തെങ്കിലും ഫുഡ് തരാം. അവിടെ പോയിട്ട് ഫുഡ് കഴിക്കാൻ കേട്ടോ. പൊതിച്ചോറ് അതാ കൊടുക്കാൻ പറയണം. പിന്നെ കുറച്ച് മുതൽ കേട്ടാ. കുറച്ച് മുതൽ ചമന്തി മീൻ നമ്മൾ തെമ്മാനെ മേടിച്ച് അയാളെ കത്തി മൂർച്ചില്ലാത്ത കാരണം മീനൊക്കെ പൊടിഞ്ഞിട്ട് കിട്ടിയത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ചാളൊക്കെ നമുക്ക് മുന്നോട്ട് വറുത്തോണ്ടേ മുള്ള തൊണ്ടയിൽ കുടുങ്ങിയ പണി ചെയ്യുക. പൊടിഞ്ഞു അത് അയാളെ കത്തി മൂർച്ചില്ലാത്ത പിന്നെ ചെറിയ തെമ്മാൻകുട്ടികളാണ് ചെറിയതായിരുന്നു. പിന്നതേ ഒരു ഓംപ്ലേറ്റ്
അത്യാവശ്യം നീ എന്റെ കുഞ്ഞിന്റെ സ്പെഷ്യൽ തൈര് ഞാൻ ഫോട്ടോ ചെലപ്പോ ഇവിടെ നിന്ന് കഴിക്കും ഞാൻ മിക്കത് ഇവിടെ കഴിക്കും അപ്പൊ നമുക്ക് അപ്പൊ എന്നോട് ഇന്നാള് ഒരു ചോദിച്ചോട്ടെ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു കമന്റ് അല്ല ക്വസ്റ്റ്യൻ ആൻസറിലോ എന്തിലോ വന്നിട്ടുണ്ടായിരുന്നു പെട്ടെന്ന് ഓഫീസിലേക്ക് പോകുമ്പോൾ മേക്കപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു വീഡിയോ ഇട്ടു വന്നിട്ട് നമ്മൾ ഓഫീസിലേക്ക് ഒന്നും പോയില്ല എന്നാലും ഞാൻ ജസ്റ്റ് പുറത്തേക്ക് പോകുമ്പോൾ ഞാൻ സ്ഥിരം ചെയ്യും പുറത്തേക്ക് എന്ന് വെച്ചാൽ ഏകദേശം ഒരു കല്യാണമായാലും എന്തായാലും പോകുമ്പോൾ ഒക്കെ ഞാൻ ഇത് തന്നെയാണ് ഞാൻ ചെയ്യാറ് കേട്ടോ 10 മിനിറ്റ് എൻ്റെ മേക്കപ്പ് എന്ന് പറഞ്ഞാൽ 10 മിനിറ്റുള്ളിൽ കഴിയും കേട്ടോ അത് ഒരുപാട് നേരമൊന്നും ഞാൻ മേക്കപ്പ് ചെയ്യാറില്ല 10 മിനിറ്റ് വേണ്ടോ എനിക്ക് മേക്കപ്പ് ചെയ്യാം സാരി എടുക്കാനായാലും എന്തിനായാലും അങ്ങനെ തന്നെയാണ് കേട്ടോ അപ്പോൾ അത് ഒരു മോയിസ്ചറൈസർ അത് ഏതായാലും പ്രൈമറോ മോയിസ്ചറൈസർ അത് ഏതാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ അപ്പം എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് ഇതാണ് അപ്പോൾ ഇത് കുറച്ചെടുത്തിട്ട് മൂത്ത് എവിടെയൊന്നോ കൺവിഷ നോക്കി ഒന്ന് തുടച്ചു തരുമോ എവിടുന്നാന്ന് അറിയില്ല പൊന്നിൻ്റെ റൂം അപ്പൊ ജസ്റ്റ് ഇത് കഴുത്തിലല്ല അവിടുത്തെ തേക്കേണ്ടത് എടുത്തിട്ട് കുറേ നേരം കയ്യിൽ വെച്ചോണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഫേസിൽ തേച്ച് പിടിപ്പിക്കാം അങ്ങനെ തുടച്ചാൽ അങ്ങനെ ഒറ്റ ഇങ്ങനെ വയ്ക്കുമ്പോൾ കറുപ്പ് നിറ പിടിക്കാം ഒറിജിനൽ നിറം എടുക്കില്ലേ മതി ഓക്കെ ഈ ഒറിജിനൽ നിറം അത്രേ ഉള്ളു മതി മതി ഞാൻ കുളിച്ചോ ഞാൻ കുളിച്ചോ മോയിസ്ചറൈസർ അയച്ചോട്ടോ പിന്നെ പിന്നെ ഞാൻ ചെയ്തത് ഫൗണ്ടേഷൻ അത് ഏതാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത് വെച്ചാൽ അത് കേട്ടാ ഞാനിതാണ് യൂസ് ചെയ്യാറ് കുറേ നാളായിട്ട് ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത് അപ്പോൾ ഇത് തന്നെയാണ് എനിക്ക് വേറെ ഒന്നും മേടിച്ചാൽ പറ്റൂല നമ്മൾ സാധനം യൂസ് ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ അത് തന്നെ പറ്റുള്ളൂ കേട്ടോ എനിക്ക് എൻ്റെ സ്വഭാവം അങ്ങനെയാണ് അപ്പോൾ സ്പോഞ്ചും കാര്യങ്ങളൊന്നും ഇല്ല ഞാൻ ജസ്റ്റ് ഉണ്ട് ഇവിടെ ഉണ്ട് എനിക്കതൊന്നും വേണ്ട എനിക്ക് ഓഫീസിൽ പോകുമ്പോൾ പെട്ടെന്ന് ചെയ്യേണ്ട മേക്കപ്പ് എല്ലാം ഉണ്ട് അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ആട്ടെ കഴിയുകയാണ് എനിക്ക് കൂടുതലും എനിക്ക് കൈകൊണ്ട് ചെയ്യുമ്പോഴാണ് കൂടുതലും ഇഷ്ടം അപ്പോൾ ഞാൻ കൂടുതലും കഴിയാണ്ട് ചെയ്യാറ് ചിലപ്പോൾ സ്പോഞ്ച് കൊണ്ട് ചെയ്യും അതൊക്കെ ഓരോ സമയത്തിന് കൂടുതലും ഞാൻ കയ്യേനെയാണ് യൂസ് ചെയ്യുക പിന്നെ ഞാൻ പെട്ടെന്ന് ജസ്റ്റ് ഇവിടെ അടുത്തേക്കൊക്കെ പോകുമ്പോൾ ഞാൻ വേറെ ഫെയർ ലെവലിൽ ഞാൻ യൂസ് ചെയ്യാറുണ്ടോ വേറെ ഇതൊന്നും യൂസ് ചെയ്യില്ല നമ്മളതിപ്പോൾ ടൗണിലേക്കൊക്കെ പോകണമെന്നാട്ടാ ഇന്നിപ്പോൾ തൃശ്ശൂർ ടൗണിൽ ഒരു പരിപാടിയൊക്കെ നടക്കുന്നു അപ്പോൾ അത് കാണാൻ പോകണമെന്നാണ് ഒന്ന് ഗ്രാൻഡ് ആക്കുന്നത് മേക്കപ്പ് അല്ലെങ്കിൽ ജസ്റ്റ് നമ്മൾ കുന്നമത്തേക്കാണ് അല്ലെങ്കിൽ കുണുക്കനെ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ അങ്ങനെ എന്തിനു പോകുമ്പോൾ ഫെയർ ആൻഡ് ലവ്ലി മാത്രമേ നിൽക്കാറു കേട്ടോ കമ്മൽ പോകും എല്ലായിടത്തും തേച്ച് കൊടുക്കുന്നു അല്ലെങ്കിൽ രണ്ട് നിറയി മാറി നമുക്ക് ഈ ഫോണിൽ നോക്കിയിടുമ്പോൾ ഒരു തപ്പലാണ് അലമാരി കണ്ണാടിയുടെ മുന്നിലാകുമ്പോൾ പെട്ടെന്ന് കഴിയൂട്ടോ കഴുത്ത് നമുക്ക് ഒന്ന് ഇട്ട് കൊടുത്തോളൂ അല്ലെങ്കിൽ രണ്ടും നിറയിട്ട് തോന്നും കഴുത്ത് വേറെ നിറയും ഫേസ് വേറെ നിറയും
ആ ഒന്ന് പുരി എത്തുമ്പോൾ ആ കൊണ്ട് നോക്കാം. എന്താ വെച്ചാൽ പുരിയെ ചെറുതായിട്ട് പെൻസിൽ കൊണ്ട് വെച്ച് ഇതാക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഞാൻ അത് ചെയ്യാത്താനും പുരി എത്തുമ്പോൾ ആവാണ്ട് അടങ്ങിയിട്ടുണ്ട്. നമ്മൾ രണ്ട് കൈ വെച്ചിട്ട് കംപ്ലീറ്റ് ഫേസ് എല്ലാം കറക്റ്റാക്കി കൊടുക്കുക. ഇത് കറക്റ്റാണെന്ന് വിശ്വസിക്കണം. ഫോണിൽ നോക്കിയിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം ഏകദേശം അതൊക്കെ എടുത്ത് കഴിഞ്ഞു. പിന്നെ എന്താ, പിന്നെ ഞാൻ കുറച്ച് ഐ ഷെയ്ഡ് ഇടും കേട്ടോ. അത് ഇഷ്ടമുള്ളവർക്ക് അത് യൂസ് ചെയ്യാം. ഞാൻ യൂസ് ചെയ്യുന്നത് വെച്ചാൽ കണ്ണിൻ്റെ ഇവിടെയുള്ള നമ്മുടെ കളറൊക്കെ ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട്. അത് ഇഷ്ടമുള്ള ഏതാ കളർ, ഞാനൊരു ബ്രൗൺ കളർ ഒരു ഉണ്ടോ ഒരു ഈ കളർ കൊടുക്കണം കേട്ടോ. ആകെ ഇതൊക്കെ നാശമായി. എന്നാലും കുഴപ്പമില്ല, കളയണ്ടല്ലോ. നല്ല കളറുകൾ ഉണ്ടല്ലോ ചോദിച്ചാൽ നമ്മൾ ഇതുതന്നെ യൂസ് ചെയ്യുന്നു കേട്ടോ. ഈ കളർ എനിക്കിഷ്ടം. ഇത് യൂസ് ചെയ്യുന്നൊക്കെ യൂസ് ചെയ്താൽ ഇല്ലാത്തവർക്ക് വേണ്ട, ഞാൻ ഇത് യൂസ് ചെയ്യും. ഈ ഒരു ലൈറ്റ് പിങ്ക് മാത്രം ഷെയ്ഡ് കേട്ടോ, അത് ജസ്റ്റ് ഒന്ന് ഞാൻ കൊടുക്കട്ടെ. ഇതൊന്നും ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർ ചെയ്യാൻ കേട്ടോ, ഇഷ്ടമുള്ളവർക്ക് ചെയ്യാലോ. ഞാൻ ചിലപ്പോൾ ഞാൻ ചെയ്യും. അതിന് വലിയ നേരമൊന്നും വേണ്ട, ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുക്കുക. എല്ലായിടം വെള്ളാമ്പിച്ചിരിക്കുന്നതിനേക്കാളും ബെതർ നമ്മൾ ഓരോ സ്ഥലം ഇങ്ങനെ. അതുകൊണ്ടാണ് കേട്ടോ, എല്ലായിടം വെള്ളാമ്പിച്ചിരിക്കുമ്പോൾ നമ്മൾ ഫൗണ്ടേഷൻ ഇട്ടുമ്പോൾ ഭയങ്കര വൃത്തിയാണ് എനിക്ക് ഫേസ്. പിന്നെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ പിന്നെ യൂസ് ചെയ്യുന്നത്. പരിപാടി കേട്ടോ ഇത്ര ഉള്ളൂ കേട്ടോ. അത് ഏകദേശം മിക്ക ഒരു ഫംഗ്ഷന് പോവാണെങ്കിലും പുറത്തേക്ക് ടൗണിലേക്ക് അങ്ങനെ ഫംഗ്ഷനും ടൗണിലേക്ക് പോകുമ്പോൾ ഈ ഒരു മേക്കപ്പിന് ഞാൻ ചെയ്യാറുള്ളൂ കേട്ടോ. പിന്നെ അടുത്ത് കുന്നോളം ഇങ്ങനെ ഇവിടെ അടുത്ത് കാണുന്നവർക്ക് തന്നെ അറിയാം ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാറൊന്നുമില്ല. ലിപ്സ്റ്റിക്ക് എപ്പോഴും ഫേസിൽ ലിപ്പിലുണ്ടാവും. എന്നാൽ നമ്മൾ ഈ കറുത്ത ചുണ്ടൊന്നും ഇപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ കാണിച്ചു തന്നിട്ട് വൃത്തി. പിന്നെ ഒരു ഫെയറിലവരി ഉണ്ടാവും, കുങ്കുമ്പ ഉണ്ടാവും, ഒരു പൊട്ടും ഒരു കുറിയുണ്ട്. പിന്നെ ഞാൻ കണ്ണ് എഴുതാറില്ല കേട്ടോ, സ്വതവേ ഞാൻ കണ്ണ് എഴുതാറില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് നമുക്ക് 5 മിനിറ്റോട് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു മേക്കപ്പ് കേട്ടോ. ഇതിന് എളുപ്പത്തിലൊരു മേക്കപ്പ് എനിക്ക് ചെയ്ത് കാട്ടിടാൻ പറ്റില്ല. ഞാനിപ്പോൾ ഈ എനിക്ക് ഇത്ര നേരം ഈ ഫോണിൽ ഇങ്ങനെ നോക്കിയിട്ട് കറക്റ്റ് ആവത്തോണ്ടാണ് ഇത്രയും ടൈം പിടിച്ചത്. അല്ലെങ്കിൽ ഇതൊക്കെ ഞാൻ 5 മിനിറ്റിനുള്ളിൽ ചെയ്ത് കഴിയുന്നത് കേട്ടോ. ഇനി എൻ്റെ കുണിക്കുമ്പോൾക്ക് മേക്കപ്പ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. അപ്പോൾ അവള് ബേബി ക്രീം കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വരട്ടെ. അപ്പോൾ ഞാനത് വീട്ടിൽ നിന്ന് തന്നെ ഊണയിക്കട്ടെ. എല്ലാവർക്കും വിശക്കുന്നുണ്ട് പറഞ്ഞു. ഇതേ കുണിക്ക് രണ്ടല്ലോ നിങ്ങളുടെ ഒരാളെ പോക്കാട്ടെ, ഒരാൾ ഷോർട്സ് എടുക്കും. നിങ്ങൾ ഞാൻ കുണക്കിൻ്റെയാണ് ഈ ഇലന്ന് പ്രതീക്ഷിക്കുന്നത്. അത് അതാണോ എന്ന് അറിയില്ല. നിന്റെ അപ്പം ആ അപ്പം ഇത് അമ്മയുടെ മതി. എങ്ങനെയുണ്ട് ഉണക്കിയ ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് കഴിച്ചോട്ടെ. അപ്പം ഞാൻ എൻ്റെ മോൻ്റെ നിന്ന് എടുക്കുക കേട്ടാ. നിങ്ങൾ മീനൊക്കെ കൂടെ വെച്ചു ആ എടുക്കാം. ആ ഞാൻ എടുക്കുമ്പോൾ ഇങ്ങനെ ചമ്മന്തി എടുത്തു, മുതിരപ്പേരെടുത്തു, മീൻ കഷ്ണം വെച്ചു, സൂപ്പ്, നമ്മുടെ പരിപ്പ് കറി ഇങ്ങനെ വെച്ചു. ഇങ്ങനെയാണ് കുഴച്ച് വെക്കണം കേട്ടാ. ഇവരിങ്ങനെ കഴിക്കണമെന്നല്ല ശരി. ഇതിങ്ങനെ അച്ചാറൊക്കെ കൊടുത്ത് ഇങ്ങനെ വെച്ചു. മീൻ കഷ്ണമുണ്ട്, ഇതിലിരിക്കുന്ന ഒരു ഓംപ്ലേറ്റിൻ്റെ ഒരു പീസ് ഇങ്ങനെ എടുത്തു. ഇതിങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ.
ചോറ് കുറച്ച് എന്തായാലും വെള്ളം ഒഴിക്കണിച്ച് കഴിയാട്ടോ. നല്ല കഴിയാ ടേസ്റ്റ് ഉണ്ട് ചോറ്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ പൊഴിച്ച് പൊഴിച്ചിട്ട് ഇതില് മുദ്രയുണ്ട്, പരിപ്പുപ്പേരിണ്ട്, അച്ചാറുണ്ട്, അപ്പടിയും കേട്ടാ. ശരിയാണ്, ഇങ്ങനെ ഒരു ഉപ്പേരി വെച്ചിട്ട് രാവിലെ പൊതിഞ്ഞ് വെക്കാൻ നമുക്ക്. ഇനി ഇടയ്ക്ക് ഞങ്ങൾ ഇതുപോലെ ഉപ്പേരിയൊക്കെ വെച്ചിട്ട് ചാർക്കറി എന്നാണ് ഇതിന് ചമ്മന്തി ഉപ്പേരിയൊക്കെ വെച്ചിട്ട് ഇപ്പോൾ ചോറൊക്കെ പൊതിഞ്ഞ് പൊതിഞ്ഞ ഹമ്മ്.